ദൈവസന്നിധിയിൽ അടഞ്ഞിരിക്കട്ടെ. കർത്താവേ, നല്ല സമയത്തിനായിട്ട് സ്തോത്രം. ഞങ്ങളങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വരുന്നു. കർത്താവ് ഞങ്ങളോട് അവിടെ നിന്ന് സംസാരിക്കണം. വളരെ പ്രതീക്ഷയോടെ ഞങ്ങൾ ദൈവസന്നിധിയിലിരിക്കുന്നു. കർത്താവേ, ഇന്ന് അവിടെ നിന്ന് സംസാരിക്കണം. വളരെ പ്രതീക്ഷയോടെ കൊതിയോടെ ഓടിയെത്തിയ ജനങ്ങളെ ഞാൻ അവിടെ നിന്ന് ആത്മാവിൽ അനുഗ്രഹിക്കുന്നു. അവരെ നീ അവിടെ നിന്ന് അനുഗ്രഹിക്കണം കർത്താവേ. യേശുവിന്റെ നാമത്തിൽ തന്നെ അക്കരങ്ങളൊന്ന് അടിച്ച് കർത്താവിനെ സ്തുതിച്ചാട്ടെ. ഒത്തിരി സന്തോഷമുണ്ട് കർത്താവിന്റെ ദാസനിലൂടെ എന്ന 2021 ആദ്യത്തെ ആരാധനയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഞാൻ ഒത്തിരി സന്തോഷിക്കുന്നു. ഹെവൻലി കിങ്ഡം ഈ ചർച്ചിൽ ഞാനൊരു ഗസ്റ്റ് അല്ല, ഇത് ഈ ചർച്ചിലെ ഈ കുടുംബത്തിലെ ഒരു അംഗമാണ് ഞാൻ. ഇവിടെ നടക്കുന്ന ഒട്ടുമിക്ക എല്ലാ കൂട്ടായ്മകളിലും ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. I'm so happy to be here with the anointed man of God in this first Sunday service of 2020. I'm not just a guest here, but I have attended many services here. I'm just a part of this, I'm a part of this family. ഒരു കാര്യത്തിൽ എനിക്ക് നിങ്ങളോട് അഭിമാനമുണ്ട്, കാരണം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന പാസ്റ്റർ ഒരു ഗ്രേറ്റ് മാൻ ഓഫ് ഗോഡ് ആണ്. ഫോർ വൺ തിങ് ഐ എം സോ ജെലസ് ഓഫ് യു ബിക്കോസ് യു ഹാവ് ഗോട്ട് എ ഗ്രേറ്റ് മാൻ ഓഫ് ഗോഡ് ആസ് യുവർ പാസ്റ്റർ. ഞാൻ ശുശ്രൂഷയ്ക്ക് ഇറങ്ങിയ സമയത്ത് എൻ്റെ ലൈഫിനകത്ത് ഒത്തിരി മാറ്റം സംഭവിച്ചത് കർത്താവിന്റെ ദാസനുമായിട്ടുള്ള ബന്ധമാണ്. By the time when I started doing ministry, the relationship with him changed my life. നിങ്ങൾക്കറിയാവോ ഇല്ലയോ എന്നറിയില്ല, കർത്താവിന്റെ ദാസൻ ഒരു ട്രെൻഡ് മേക്കർ ആണ്. I don't know whether you know it or not, our pastor, your man of God is a trend setter. Hallelujah. അതുകൊണ്ട് ഈ പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. So I'm so happy when I share this platform. Hallelujah. Amen. വലിയ പ്രതീക്ഷയോടെ ഇതിനകത്തിരിക്കുന്നു. See, some people are with much expectation here. അക്കാര്യങ്ങളിലെല്ലാം ഉയർത്തി കർത്താവിനെ ഒന്ന് സ്തുതിച്ചാൽ. Can you praise God? Raise your hands and praise God. ഒന്ന് രണ്ട് വാക്യങ്ങൾ എനിക്ക് വായിച്ചു തരാമോ? പെട്ടെന്ന് ഒരു സന്ദേശം നിങ്ങളോട് പറഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ താല്പര്യപ്പെടുന്നു. See, I would like to share one or two words with you and pray. രണ്ട് വചനങ്ങൾ വായിക്കണം. ഒന്ന് മത്തായി സുവിശേഷം 15-ാം അധ്യായം. See, I want to share with you two verses. First one is Matthew chapter 15. അതിന്റെ 27-28 വാക്യങ്ങൾ വായിക്കണം. Chapter 15 and verses 27 and 28. മത്തായി സുവിശേഷം 15-ാം അധ്യായം അതിന്റെ 27-28. Matthew chapter 15 verses 27 and 28. അതിനു അവൾ, അതേ കർത്താവേ, നായ്ക്കുട്ടികളും ഉടയവരുടെ മേശയിൽ നിന്ന് വീഴുന്ന നുറുക്കുകൾ. അതിന്റെ ഒരു വാക്യം കേറ്റി വെക്കാമോ? എന്നാൽ അവൾ വന്നു, കർത്താവെ എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞു. അവനെ നമസ്കരിച്ചു. അവനോ, മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കുന്നത് നന്നല്ല എന്ന് ഉത്തരം പറഞ്ഞു. അതിനവൾ, അതേ കർത്താവെ, നായ്ക്കുട്ടികളും ഉടയവരുടെ മേശയിൽ നിന്ന് വീഴുന്ന നുറുക്കുകൾ തിന്നുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. യേശു അവളോട്, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലിയത്, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് ഉത്തരം പറഞ്ഞു. ആ പദത്തെ ഒന്ന് അണ്ടർലൈൻ ചെയ്യണം. നിന്റെ വിശ്വാസം വലുത്, നിന്റെ ആഗ്രഹം പോലെ, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ. അണ്ടർലൈൻ ദാറ്റ് വേർഡ് വേർ ജീസസ് സേസ് ഗ്രേറ്റ് ഈസ് യുവർ ഫെയ്ത്ത്, ലെറ്റ് ഇറ്റ് ബി ടു യു ആസ് യു ഡിസയർ. ഗലാത്യ ലേഖനം 5-ാം അധ്യായം 1-ാം വാക്യം. നെക്സ്റ്റ് ഈസ് ഗലാത്യൻസ് ചാപ്റ്റർ 5 and verse 1. ഗലാത്യ ലേഖനം 5-ാം അധ്യായം അതിന്റെ 1-ാമത്തെ വാക്യം. ഗലാത്യൻസ് ചാപ്റ്റർ 5 and verse 1. സ്വാതന്ത്ര്യത്തിനായിട്ട് ഈ വചനങ്ങൾ നിങ്ങളോട് സംസാരിക്കും. Today this words word of God is going to speak to you. Hallelujah. See, this is the beginning of something. Amen. 2021 is a beginning of something. നിങ്ങൾക്കറിയാമോ, ഒരു സത്യം ഞാൻ പറയാം, ഇതൊരു സീസൺ ആണ്. You know, I would like to share your truth. This is a season. 2020 ഒരു സീസൺ ആയിരുന്നു. 2020 was a season. വീടിനകത്തിരുന്നൊരു സീസൺ. We were inside our homes. ആരാധിക്കാൻ പറ്റാത്തൊരു സീസൺ. We couldn't worship God.
ഞാൻ ഒത്തിരി സന്തോഷിച്ചു, കാരണം 2021 കർത്താവ് ചിലത് പ്രൂവ് ചെയ്തു. I'm so happy because 2021 God has proved us something. ഒന്ന്, first thing is ആലയം എന്ന് പറയുന്നത് കെട്ടിടമല്ല, നമ്മളാണ് പഠിപ്പിച്ചു. See, he has proved us that the church, body of Christ is not a building, but each one of us is his body. Hallelujah. Hallelujah. രണ്ട്, വാഗ്ദത്തമുള്ളവൻ വാഗ്ദത്തം കാണാതെ മരിക്കില്ലെന്ന് പഠിപ്പിച്ചു. Second thing is, though the person who have a promise, he will not die without accomplishing that promise. Amen. ദൈവം വിശ്വസിക്കുന്നു. ആമേൻ. നിങ്ങൾക്കറിയാമോ, നിങ്ങളുടെ അകത്ത് മരണം വരാത്തത് മാസ്കിന്റെ ബലമുള്ളത് കൊണ്ടല്ല. Do you know that you didn't face death in this corona time not because you have a promise. You have a promise. Yes. Amen. കരങ്ങൾ ഉയർത്തിരാമേൻ പറയാം. Raise your hands and say an amen. ഈ 2020 വുഹാൻ സിറ്റിയിൽ കൊറോണ ഉണ്ടായ സമയത്ത് നമ്മുടെ കേരളത്തിലെ കുറേ ചർച്ചുകളിൽ ഫാസ്റ്റിംഗ് പ്രയർ പ്രഖ്യാപിച്ചു. See, in the 2020 when this corona was widespreading, then by the time of the beginning of corona in most of the churches in Kerala they declared fasting prayers. കുറേ ആളുകൾ ഓൾനേറ്റ് പ്രഖ്യാപിച്ചു. Many people conducted online prayers also. എന്നതില് പല മീറ്റിംഗിലും പ്രസംഗിക്കാൻ വിളിച്ചു. Many people called me to preach. ഒരു ഞാൻ ഓൺലൈൻ പ്രേയറിന് പ്രസംഗിച്ചിട്ട് ഞാൻ ആ നടത്തിയ ആളോട് ചോദിച്ചു, എന്തിനാണ് പ്രേയർ നടത്തിയത്? While I was I attended a online prayer which they invited me. After that I asked the coordinator, why you called me for this prayer? അദ്ദേഹം എന്റെ അടുത്ത് പറഞ്ഞു, he told me ഇന്ത്യയിൽ വരാൻ പാടില്ല, because corona should not touch India. Hallelujah. Hallelujah. പക്ഷേ ഇത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന 2-3 മാസം കഴിഞ്ഞപ്പോൾ ആ വീടിന്റെ പരിസരത്ത് കൊറോണ വന്നു. ബട്ട് ആഫ്റ്റർ ദിസ് ആഫ്റ്റർ ദേ ആഫ്റ്റർ ദിസ് മീറ്റിംഗ് ആഫ്റ്റർ 2 or 3 മന്ത്സ് ഓർ സംതിങ് ബിസൈഡ് ദെയർ ഹൗസ് ഓൺലി കൊറോണ കെയിം. ഹല്ലേലൂയാ. ഹല്ലേലൂയാ. ഫേസ്ബുക്കിൽ കുറെ ആളുകൾ ചോദിച്ചു, ഇവിടെ രോഗശാന്തി നടത്തുന്ന പാസ്റ്റേഴ്സ് എവിടെ? ഇൻ ഫേസ്ബുക്ക് മെനി പീപ്പിൾ ഹാവ് ആസ്ക്ഡ് ക്രിറ്റിസൈസ്ഡ് ദാറ്റ് വേർ ഈസ് ഓൾ ദോസ് ഹീലിംഗ് മിനിസ്റ്റേഴ്സ് ഓഫ് ഗോഡ്. ഇത് നിങ്ങൾക്കുള്ള ഉത്തരവാണ്, ചെവി തുറന്ന് കേട്ടോളൂ. See, I am this is the answer for all those people who asked that question. ഹല്ലേലൂയാ. ഹല്ലേലൂയാ. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ശക്തിയില്ലാഞ്ഞിട്ടല്ല ഇത് നടക്കാത്തത്. നിനക്ക് വിശ്വാസം ഇല്ലാഞ്ഞിട്ടല്ല കൊറോണ മാറാത്തത്. നോട്ട് ബിക്കോസ് വി ഡിഡ്ന്റ് ഹാഡ് ഫെയ്ത്ത്. ബൈബിളിനകത്ത് ഒരു വ്യക്തിയുണ്ട്, വ്യക്തിയുടെ പേര് ഇയ്യോബ് എന്നാണ്. സീ ഇൻ ബൈബിൾ ദേർ ഇസ് എ മാൻ കോൾഡ് ജോബ്. ഇയ്യോബിനെ കുറിച്ച് പറയുന്നത് അവൻ നിഷ്കളങ്കനാണെന്നാണ്. When we can see about Job in the Bible like he is innocent. അവൻ നീതിമാനാണ്. He is righteous. അവൻ ദോഷമിട്ടകലുന്നവനാണ്. He is a blameless man. ഈ സർട്ടിഫിക്കറ്റ് അവനെ കൊടുത്തത് സ്കൂളിൽ നല്ല ദൈവത്തിൽ നിന്നാണ്. The God claimed him as innocent, blameless and righteous. അത് പറയുമ്പോൾ ഒരു കാര്യം ഞാൻ പറയാം, ഈ ഭൂമിയിൽ നിങ്ങൾ എങ്ങനെ നടന്നാലും. See, I want to share one thing with you. In what way you walk in this earth? നിങ്ങളെ കുറിച്ച് നിങ്ങൾ പ്യുവർ ആണെന്ന് ആരും പറയില്ല. No one will say that you are pure. അല്ല, ഞാൻ ഇങ്ങനെ പറയുന്നത് കേട്ടുകൊണ്ട് അഭിഷിക്തൻ പറഞ്ഞു, ഈ ക്രിസ്തുവിനെ ചമക്കുന്നതാണെങ്കിൽ നിന്നെ നോക്കി സമൂഹം നല്ലത് പറയണം. See, man of God said that if you are carrying Christ, then people must say good about you. പക്ഷേ 33.5 വർഷം യേശുവിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. See, for 33.5 years, nobody told any good thing about Jesus. യോബിനെ കുറിച്ച് ദൈവം പറഞ്ഞു, ദൈവം നീതിമാനാണ്. About Job, God looked at him and said, you are righteous. യോബിനെ കുറിച്ച് ദൈവം പറഞ്ഞു, ദൈവം നിഷ്കളങ്കനാണ്. God told he is innocent. യോബിനെ കുറിച്ച് ദൈവം പറഞ്ഞു, ദൈവം ദോഷമിട്ടകലുന്നവനാണ്. God told he is a blameless man. ആ യോബ് തന്റെ രോഗം മാറാൻ പ്രാർത്ഥിച്ചു, പക്ഷേ മാറിയില്ല. But the same Job prayed for his sickness, but it didn't got healed. ആ യോബ് എത്ര പ്രാർത്ഥിച്ചിട്ടും തന്റെ കൃഷി സമ്പത്ത് അവൻ നശിച്ചുപോയി. The same Job prayed for everything for his to change his situations, but nothing changed. അതേ യോബ് എത്ര പ്രാർത്ഥിച്ചിട്ടും തന്റെ തലമുറകൾ മരിക്കാൻ തുടങ്ങി. But the same Job, no matter how much he prayed, all his children died. Not because his job was not faithful. Not because the calling upon Job has not fulfilled. Not because Satan was powerful. ഇതുപോലാണ് കൊറോണ, നിങ്ങളുടെ പ്രാർത്ഥന ഇല്ലാഞ്ഞിട്ടല്ല. നോട്ട് ബിക്കോസ് യു ആർ നോട്ട് പ്രേയിങ്. നിങ്ങൾക്ക് വിശ്വാസം ഇല്ലാഞ്ഞിട്ടല്ല. നോട്ട് ബിക്കോസ് യു ഡോണ്ട് ഹാവ് മച്ച് ഫെയ്ത്ത്. അടുത്ത പദം ഞാൻ പറയാം, ദൈവം അനുവദിച്ചതാണ്. ഗോഡ് അലൗഡ് ദാറ്റ് ഇൻ യുവർ ലൈഫ്. ദൈവം അനുവദിച്ചതാണ്. ഗോഡ് അലൗഡ് ദാറ്റ് ഇൻ യുവർ ലൈഫ്. എന്തിനാണ് ദൈവം അനുവദിച്ചത്? ഒറ്റ ഉത്തരം. വൈ ഗോഡ് അലൗഡ് ദാറ്റ്? ഐ ഹാവ് ഓൺലി വൺ ആൻസർ. ദൈവത്തിനെ ഒന്ന് തെളിയിക്കണം. ഗോഡ് വാണ്ട് ടു പ്രൂവ്. ഒരു ജനറേഷൻ വരുന്നു. വൺ ജനറേഷൻ
ഒരു ജനറേഷൻ ജനിക്കപ്പെടുന്നു. മരണത്തിൽ പിടിക്കാൻ പറ്റാത്ത എന്തൊക്കെ വന്നാലും എന്നാ വന്നാലും എന്നെ വിട്ടുമാറാത്തൊരു തലമുറ. God wants to raise up a generation. സ്വീകരിക്കാൻ കഴിയുന്നവർ സ്വീകരിച്ചു. കേരള സമൂഹം കാണേ, ഭാരത സമൂഹം കാണേ, ഒരു ജനറേഷൻ പുറത്തു വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒരു സീസൺ ആയിരുന്നു, ദൈവം അനുവദിച്ചൊരു സീസൺ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ദൈവം തെളിയിക്കാൻ പോവുകയാണ്, ഒരു ജനറേഷൻ വരുന്നു. 2020 എന്തൊക്കെ നഷ്ടം സംഭവിച്ചോ അതിനേക്ക് ഇരട്ടിയാക്കി മടക്കി തരുന്നു. Whatever lack happened in 2020, this generation is going to bring it back. Hallelujah. Hallelujah. This is a season. This is a season. Hallelujah. Hallelujah. എന്റെ വചനത്തിലേക്ക് ഒന്ന് ഒന്ന് വേഗത്തിൽ ഒന്ന് വരാം, ഇത് പൂർത്തീകരിക്കാൻ സമയമില്ല. See, I want to come to read that word very soon. ഈ ബൈബിളിനകത്ത് അതിന്റെ 28-ാമത്തെ വാക്യം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നേ. In Bible, the words 28 says, നിന്റെ വിശ്വാസം വലിയതോ, your great is your faith, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ. Let it be to you as you desire. ഈ വചനത്തിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത്, See, the background story of this verse is, യേശു ക്രിസ്തു സോർ സീദോൻ എന്ന സ്ഥലത്തേക്ക് വാങ്ങിച്ചെന്നപ്പോൾ, See, Jesus was in a place called Sor Sidon. ഭൂതോപദ്രവം കഠിനമായ മകനുള്ള ഒരു കനാന്യ സ്ത്രീ യേശുവിനെ അനുഗമിച്ചു. A woman whose son was troubled by some demons. അതിന്റെ 21 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാകും. From verse 21 itself, when you read, you will understand. യേശുവിനെ അനുഗമിച്ചിട്ട് ഒന്നാമത്തെ തവണ അവൾ അപേക്ഷിച്ചു, കർത്താവേ എന്നോട് കരുണ തോന്നണമേ. See, when she saw Jesus, she was requesting him, she was crying to him that have mercy on me, Lord. യേശുവിന്റെ തിരിച്ചുള്ള റെസ്പോൺസ് ഒന്നും മിണ്ടാതെ നടന്നുപോയി. But the response of God, Jesus was, he kept quiet and he walked away. ഇവള് വിട്ടില്ല, ഇവള് പിന്നെയും യേശുവിനെ ശല്യം ചെയ്യാൻ തുടങ്ങി. But he didn't leave Jesus, he went behind him. യേശുവിന്റെ ശിഷ്യന്മാർ പറഞ്ഞു, ഇതാ അവൾ നിന്നെ ശല്യം ചെയ്യുന്നു, അവരെ പറഞ്ഞു വിടണം. The disciples of Jesus said him, send her away because she is crying after us. യേശുവിന്റെ തിരിച്ചുള്ള മറുപടി, But the response of Jesus was like this, ഞാൻ വന്നത് നിനക്ക് വേണ്ടിയല്ല, I didn't came for you. ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കലേക്ക്, I came to the lost sheep of the house of Israel. അടുത്ത പദം, മക്കൾക്കുള്ള അപ്പ എങ്ങനെ നായ്ക്കുട്ടികൾക്ക് എടുത്തു കൊടുക്കും. See, the next verse says, it is not good to take the children's bread and throw it to dogs. അവള് തിരിച്ച് യേശുവിനോട് പറയുന്ന പദം എങ്ങനെയാണ്, And then what in the Bible we can see next word, മേശയിൽ നിന്ന് വീഴുന്ന അപ്പം കഴിക്കാൻ, Even to eat the bread crumbs which fall from their table, ഞങ്ങൾക്ക് കഴിയുമല്ലോ. We can eat the bread crumbs which fall from the table. അടുത്ത പദം ശ്രദ്ധിച്ചേ. Next words, അടുത്ത പദം എങ്ങനെയാണ്, നിന്റെ വിശ്വാസം വലിയത്. Next word, Jesus said to that woman, great is your faith. അത് നിന്റെ ലൈഫിനകത്ത് ആഗ്രഹത്തെ സാധിപ്പിച്ചു തരും. That will accomplish the desires of your heart. യേശുവിന് മനസ്സില്ലാഞ്ഞിട്ടും, Even though Jesus doesn't have that will to heal her, യേശുവിന് താല്പര്യമില്ലാഞ്ഞിട്ടും, Jesus doesn't have that will, അവളുടെ ലൈഫിനകത്ത് അത്ഭുതത്തെ തൊടാൻ, അവളുടെ അകത്തുനിന്ന് പുറത്തു വന്ന വിശ്വാസത്തിന് ഒരു പദം ഞാൻ പറയാം. I would like to tell about ready ആയിട്ടുള്ള ഒരു പിടിച്ചോ. Those who can receive. നിന്റെ അകത്തുനിന്ന് പുറത്തു വരുന്ന വിശ്വാസത്തിന്, the faith which is coming inside of you, ദൈവത്തിന്റെ അനുവാദം കൂടാതെ, without the permission of God, അവന്റെ മഹത്വത്തെ തൊടാൻ കഴിയും. It can touch the glory. എനിക്കറിയാം ഇതിനകത്ത് ഒരു തലമുറ പുറത്തു വരുന്നു. വിശ്വാസത്താൽ ദൈവത്തിന്റെ മഹത്വത്തെ തൊടുന്ന ഒരു ജനറേഷൻ. Touch the glory of God through faith. Hallelujah. അവളുടെ പ്രാർത്ഥനയല്ല അവളുടെ ലൈഫിൽ അത്ഭുതത്തെ തുറന്നത്. Her prayer didn't, it is not her prayer which brought miracles in her life. അവളുടെ വെള്ള ഷർട്ട് അല്ല, it is not her white shirt. അവളുടെ അകത്തുനിന്ന് പുറത്തു വന്ന വിശ്വാസമാണ്. The faith which came from inside of her. ആരോഗ്യ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്, ദൈവം കണ്ണുനീരിനെ മറികടക്കത്തില്ല. I have seen many times that from some people that God will not cross our tears. നിങ്ങൾ തെറ്റിദ്ധരിക്കില്ലെങ്കിൽ ഞാൻ പറയാം, നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ വിശ്വാസമില്ലാത്ത കണ്ണുനീരിനെ ദൈവം മറികടക്കും. If you don't, if you I would like to tell you one thing, but if you don't have faith, even your tears, കണ്ണു കുഴിഞ്ഞവരെ എനിക്കറിയാം. കരഞ്ഞ് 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 കണ്ണു കുഴിഞ്ഞ്, ഹലോ
Many people will cry so badly. നിങ്ങളുടെ ലൈഫിനകത്ത് അത്ഭുതത്തെ തുറക്കാനുള്ള ഒരു താക്കോൽ ഞാൻ പറഞ്ഞു തരാം. See, I would like to share a key which will open miracles in your life. എത്ര കരഞ്ഞിട്ടും നടക്കാത്ത ചില വിഷയങ്ങളില്ലേ? There are some problems in your life which you cried so many times but never it didn't changed. പട്ടിണി കടന്ന് പട്ടിണി കടന്ന് ഉപവസിച്ച് ഉപവസിച്ച് നടക്കാത്ത വിഷയങ്ങളില്ലേ? You have starved and fasted but still that didn't changed. നിങ്ങളെ നോക്കി ഞാൻ പ്രവചിക്കുന്നു, നിങ്ങളുടെ അകത്തുനിന്ന് ഒരു വിശ്വാസം പുറത്തു വന്നാൽ. പ്രാർത്ഥിക്കുന്നവന് കൊടുക്കാത്ത ദൈവത്തിന്റെ മഹത്വം, വർഷിപ്പ് ചെയ്യുന്നവന് ഇത് കൊടുക്കാത്ത ദൈവത്തിന്റെ മഹത്വം വിശ്വസിച്ചാൽ. When you believe, miracles will happen in your life. കർത്താവിന്റെ ദാസൻ മോശയെ കുറിച്ച് പറഞ്ഞു. See, God told about Moses. മോശയ്ക്ക് ദൈവത്തെ കാണാൻ ഭയങ്കര ആഗ്രഹം. Moses was had married മലകളുടെ മുകളിലേക്ക് കൊണ്ടുപോയി. God took him to the mountain. സീനായി മലയിൽ യേശുവും മോശയും മുഖാമുഖം സംസാരിക്കുന്നു. See, in the mountain God and Moses talked face to face. ദൈവം പറഞ്ഞ വാചകം, ഈ പർവ്വതം വിശുദ്ധമാണ്. God told him that this is a holy mountain. ഇതിൽ ഒരു മൃഗമെങ്കിലും തൊട്ടാൽ അത് ചത്തുപോകും. See, even if at least one animal touched this mountain also it will die. ദൈവം അനുവദിച്ചില്ല മോശ അല്ലാതെ ആരും അതിനകത്ത് പ്രവേശിക്കാൻ. God didn't allow anyone except Moses in that mountain. പക്ഷേ ഇതാ ഈ മലയുടെ അപ്പുറത്തെ സൈഡിൽ നിന്നും ഒരു യോശുവ നടന്നു കയറുന്നു. യോശുവേ, നിനക്ക് അനുവാദമുണ്ടോ? നിനക്ക് പെർമിഷൻ ഉണ്ടോ? യോശുവ പറയും, എന്റെ അകത്തൊരു വിശ്വാസമുണ്ട്. കരങ്ങളെ നടിച്ചു കർത്താവിനെ വന്ന് രണ്ട് നിമിഷം നാമത്തിൽ ജനത്തിന്റെ മീതെ ആ വിശ്വാസത്തിന്റെ ഞാൻ പെട്ടെന്ന് എന്റെ ദൂതന്റെ ഗൗരവത്തിലൊക്കെ പെട്ടെന്ന് ഓടി വരാം. See, I would like to come to that my message very fast. Ephesians ലേഖനം പറയുന്നു, നിങ്ങൾ പ്രിയമക്കൾ എന്ന പോലെ ദൈവത്തോട് പ്രാർത്ഥിക്കണം. Ephesians word says like you must pray to God. ഓടി വാ. ഇഫിലേഖനം പഠിപ്പിക്കുന്നു, നിങ്ങൾ പ്രിയമക്കൾ എന്ന പോലെ ദൈവത്തെ എന്ത് ചെയ്യണം? ലൈക്ക് ഡിയർ ചിൽഡ്രൻ ഓഫ് ഗോഡ് ദൈവത്തോട് പ്രാർത്ഥിക്കണം. പ്രേ ടു ഗോഡ്. മത്തായി സുവിശേഷം പറയുന്നു, മക്കൾക്കുള്ള അപ്പം Matthew chapter says നായ്ക്കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റില്ല. ഇറ്റ് ഈസ് നോട്ട് ഗോഡ് ഗുഡ് ടു ടേക്ക് ദി ചിൽഡ്രൻസ് ബ്രെഡ് ആൻഡ് ത്രോ ഇറ്റ് ടു ഡോഗ്സ്. ശ്രദ്ധിച്ചേ, അപ്പൊ മത്തായി സുവിശേഷത്തിൽ ഒരു പ്രത്യേക കൂട്ടം, മക്കൾ എന്ന് പറയുന്ന ചെയറിനകത്തിരിക്കുന്ന ഒരു കൂട്ടം. See, in Matthew we can see a generation which is like called as sons and daughters which comes closer. Ephesians ലേഖനത്തിന് ഒരു തലമുറ ഉണ്ട്. ആ തലമുറയുടെ പ്രത്യേകത അവർ മക്കളല്ല, അവർ പ്രിയമക്കളാണ്. In Ephesians but it is not just a son and daughter but dear children. എന്റെ ചോദ്യം, my question is, ദൈവത്തിന് മുഖപക്ഷമുണ്ടോ? Does God have partiality? Hallelujah. Amen. നിങ്ങളുടെ വീടിനകത്ത് രണ്ട് മക്കളുണ്ടെന്നിരിക്കട്ടെ, ഇപ്പൊ ഇവർ രണ്ടുപേരും ഒരു വീട്ടിലെ മക്കളാണ്. In your home if you have two children, നിങ്ങൾ കടയിൽ പോയി ബിസ്ക്കറ്റ് മേടിച്ചുകൊണ്ട് വന്ന ഒരാൾക്ക് ക്രീം ഉള്ളതും ഒരാൾക്ക് ക്രീം ഇല്ലാത്തതും മേടിക്കുവോ? See, when you buy biscuits for them, will you show any partiality in that? ദൈവത്തിന്റെ മുഖപക്ഷമുണ്ടോ? Does God have any partiality? ഇനി പറയാൻ പോകുന്ന ദൂതൻ നിന്റെ കുടുംബത്തെ തൊടുന്ന ദൂതാണ്. The promise which I am going to share with you is going to ഒരു കൂട്ടരെ മക്കൾ എന്ന് വിളിച്ചിരിക്കുന്നു. For one generation God called them as children. ഒരു കൂട്ടരെ പ്രിയമക്കൾ എന്ന് വിളിച്ചിരിക്കുന്നു. The generation he called as dear children. എന്താണ് ഒരാളുടെ പ്രിയം കൂടാനുള്ള കാരണം? Why God had so much love for the next generation? മുഖപക്ഷം ഉള്ളതുകൊണ്ടല്ല. Not because he have partiality. ഇതെല്ലാം ഞാൻ പറഞ്ഞു തരാം. I will tell you the answer. ഈ രണ്ട് പേരിൽ ഒരുവനേക്കാൾ ഒരുവൻ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ആ കുറവ് നികത്താൻ അപ്പന്റെ സ്നേഹം കൂടുതൽ വെളിപ്പെടും. ഒരുവന് പാടാൻ കഴിവുണ്ട്, ഒരുവന് നല്ല ശബ്ദമുണ്ട്, ഒരുവൻ ഊമയാണെന്നിരിക്കട്ടെ, ഇവന്റെ വൈകല്യ പുറത്തു വരാതിരിക്കാൻ അപ്പൻ ഇവനോട് കരങ്ങളാണ് ചികർത്താവിനെ. നിന്റെ വൈകല്യത്തിന് കർത്താവിനോട് നന്ദി പറ, നിന്റെ ബലഹീനതയ്ക്ക് കർത്താവിനോട് നന്ദി പറ. അപ്പന്റെ കരുണയെ പിടിച്ചറക്കുന്ന, അപ്പന്റെ സ്നേഹത്തെ പിടിച്ചറക്കുന്ന, ഒരിക്കലും പൗലോസ് മൂന്ന് തവണ തന്റെ ശൂലം മാറാൻ പ്രാർത്ഥിച്ചു.
ഒരിക്കൽ പൗലോസ് തന്റെ ശൂലന്മാരെ മൂന്ന് തവണ പ്രാർത്ഥിച്ചു. പോൾ പ്രേഡ് ടു ഫോർ ഗെറ്റിംഗ് ഹീൽഡ് ഇൻ ഹിസ് ബോഡി ഫോർ അബൌട്ട് three times he prayed for his healing. ഒന്നല്ല രണ്ടല്ല മൂന്ന് തവണ thrice he prayed. ദൈവം തിരിച്ചുള്ള മറുപടി, എടാ കുഞ്ഞി അതവിടെ ഇരുന്നോട്ടെ. God told him, let it be there, Paul. എന്റെ കൃപ നിനക്ക് മതി. My grace is sufficient for thee. അടുത്ത പദം, എന്റെ ബലം നിന്റെ ബലഹീനതയിൽ തികഞ്ഞു വരും. യേശുവിന്റെ നാമത്തിൽ ഈ ജനത്തിന്റെ മീതെ കർത്താവിന്റെ കൃപ. I'm manifesting that grace upon this people. Hallelujah, hallelujah. ഒന്ന് എഴുന്നേറ്റ് നിൽക്കാമോ? Hallelujah, hallelujah, hallelujah. നിങ്ങളുടെ വീടിനകത്ത് രണ്ട് മക്കളുണ്ട്. അതിലൊരാൾക്ക് പനി പിടിച്ചാൽ തലേന്ന് വരെ നമ്മൾ കഞ്ഞി എടുത്തു കൊടുക്കും, കഞ്ഞി എടുത്ത് കഴിക്കാൻ പറയും. അന്നവന് പനി പിടിച്ചത് കൊണ്ട് അമ്മ പിന്നെ എടുത്തു കൊടുക്കും. മൂത്തയാളോട് പറയുമ്പോൾ അവന്റെ അടുക്കലൊക്കെ പോകൂല, അവനെ ശല്യം ചെയ്യരുത്, അവന് പനിയായിട്ട് കിടക്കുവാണ്. അപ്പന്റെയും അമ്മയുടെയും സ്നേഹം ഒരു പരിഗണന പോലെ വെളിപ്പെട്ടതിന്റെ കാരണം അവന്റെ ബലഹീനതയാണ്. See, if you have two children, then if the one is sick, then you will give much care and affection to them. It is not because you are showing partiality to that one child, but because you are seeing his weakness and loving him more. Hallelujah, hallelujah, hallelujah. നിന്റെ ബലഹീനതയ്ക്ക് കർത്താവിനോട് നന്ദി പറയുക. See, thank God for all your weaknesses. 2021 2020 ഞാൻ നിങ്ങളോട് പ്രവചിക്കുന്ന പ്രവചന ശബ്ദം ഇതാണ്. 2021 I would like to prophesy to you. ഈ പ്രിയമക്കളെ സുവിശേഷങ്ങളിൽ കാണുന്നില്ല. This dear children, all the gospel preachers are not seeing. യേശുവിന്റെ കാലഘട്ടത്തിൽ പ്രിയമക്കളെ കാണുന്നില്ല. In the time of Christ also we couldn't see this. യേശുവിന്റെ കാലഘട്ടത്തിൽ മക്കളെ ഉള്ളൂ. In this time there is only children. യേശുവിന്റെ കാലഘട്ടത്തിൽ പ്രിയമക്കൾക്ക് പകരം അവിടെ നിൽക്കുന്നത് നായ്ക്കുട്ടികളാണ്. In the time of Jesus, instead of this dear children, there are dogs. പക്ഷെ ഈ നായ്ക്കുട്ടികളുടെ ചെയറ് മാറി അവരിപ്പോ ഇരിക്കുന്നത് പ്രിയമക്കളുടെ സീറ്റിലാണ്. എന്താ കാരണം? എന്താ കാരണം? ഇതിന്റെ ഇടയിൽ ക്രൂശ് വെളിപ്പെട്ടു. ഇതിന്റെ ഇടയിൽ ക്രൂശ് വെളിപ്പെട്ടു. ഒറ്റപ്പദം പറയുമ്പോ ഒറ്റപ്പദം ലാസ്റ്റ് ആൻഡ് ഫൈനൽ ദൂത്. I want to share only one word with you. യേശു ആ സ്ത്രീയോട് പറയുന്ന ഒരു വാചകമുണ്ട്. സ്ത്രീ യേശുവിനോട് പറഞ്ഞ ഒരു വാചകമുണ്ട്. That women told മക്കൾക്കുള്ള അപ്പം, അതായത് ഇവർക്കുള്ള അപ്പം, that's a bread which belongs to the children. ഇവർക്ക് കഴിക്കാൻ പറ്റില്ല. They can't eat that. കാരണം അപ്പത്തിന്റെ അവകാശികൾ ഇവരാണ്. Because they are the heirs of that. പക്ഷേ ഇവർ തിരിച്ച് യേശുവിനോട് പറയുന്ന വാചകം ഇങ്ങനാ. But she says, tells Jesus, ഈ ബ്രെഡ് എപ്പോഴെങ്കിലും പൊടിഞ്ഞാൽ, ഈ ബ്രെഡ് എപ്പോഴെങ്കിലും ഉദയപ്പെട്ടാൽ അത് ഇവർക്ക് കഴിക്കാൻ പറ്റും. യേശുവിന്റെ നാമത്തിൽ ഈ ജനത്തിന്റെ മീതെ ദൈവ ശക്തി. പഴയ നിയമത്തിനകത്ത് ഒരു അപ്പൻ തന്റെ മക്കളെ അടുത്തോട്ട് വിളിച്ചു. മൂത്തയാളെ അടുത്തോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, നീ കാട്ടിൽ പോയിട്ട് വേട്ടകറച്ച് പിടിച്ചുകൊണ്ട് വരണം. In Old Testament, father called the sons and told them to bring a wild animal. സ്വാദിഷ്ടമായ വേട്ടകറച്ചി എനിക്ക് നീ തന്നാൽ, and cook me the meat of a wild animal and give it to me, ഞാൻ നിന്നെ അനുഗ്രഹിക്കാം, then I will bless you. പക്ഷേ ഈ അമ്മയുടെ ഒരു പ്രത്യേകതയുണ്ട്. But there was a speciality with the mother. അമ്മയ്ക്ക് മൂത്തയാളെ കലിമേള ഇയാളോടൊരു പ്രിയമുണ്ട്. Mother loved dearly the younger child. നിങ്ങൾ കേട്ടില്ല, മൂത്തയാളെ കലിമേള ഇയാളോടൊരു പ്രിയമുണ്ട്. See, more than the you, maybe you have also heard that more than the elder child, the mother have compassion towards the younger one. മൂത്തയാളെ കാട്ടിലേക്ക് പോയി. The elder one went to the forest. ഇതാ ഇയാളെ ഇയാളുടെ മീതെ അനുഗ്രഹം വീഴാൻ വേണ്ടി തൊഴുത്തി കിടന്ന ആടിന്റെ മീതെ കത്തി വീണു. See, but the younger son, to get that blessing, he is cutting and cooking the meat of that goat. ഇത് കാൽവറിക്ക് നിഴലാണ്. Yes, it's a shadow of cross. 12 ഗോത്രങ്ങൾക്ക് വെളിപ്പെട്ടിരുന്ന ദൈവം
കാൽവറിയിൽ ഇതാ ജാതികളുടെ മീതെ വെളിപ്പെട്ടിരിക്കുന്നു, ഇതാ ജാതികളുടെ മീതെ വെളിപ്പെട്ടിരിക്കുന്നു, ഇതാ ജാതികളുടെ മീതെ വെളിപ്പെട്ടിരിക്കുന്നു. The God which was revealed only for the 12 tribes, he is being revealed to the Gentiles in the cross of Calvary. എന്റെ ദൂതരൊക്കെ ഞാൻ പ്രവേശിക്കുക, ഈ പദം പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. See, I am going to share one word and pray for you. നായ്ക്കുട്ടികളായി നിന്നിരുന്നവർ, see those people who were like the മക്കളെ, the മക്കളെ ഓവർടേക്ക് ചെയ്തിരിക്കുന്നു. See, they overtake the children. ഒന്നുകൾ പറയാം, നായ്ക്കുട്ടികളായിട്ടിരുന്നവർ, see they were dogs till then, മക്കളെ ഓവർടേക്ക് ചെയ്തിരിക്കുന്നു. ഈ ബലം എവിടെ നിന്ന് കിട്ടി? From where they gained the strength? ഈ വേഗത എവിടെ നിന്ന് കിട്ടി? From where they gained? മേശമേൽ നിന്ന് വീണ അപ്പം കഴിച്ചപ്പോൾ ഇവർ അവരെ ഓവർടേക്ക് ചെയ്തു. 2021 ഞാൻ നിന്നെ നോക്കി പ്രവചിക്കുന്നു, നിന്റെ വേഗത വർദ്ധിക്കുന്ന വർഷമാണ്, നിന്റെ വേഗത വർദ്ധിക്കുന്ന വർഷം. Hallelujah. നീ ചിലതിനെ ഓവർടേക്ക് ചെയ്യാൻ പോകുകയാണ്. Hallelujah. നീ ചിലതിനെ മറികടക്കാൻ പോകുകയാണ്. അടുത്ത പദം റിസീവ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ കൈമാറാം, നിങ്ങൾ സമയത്തെ പോലും മറികടക്കും, സമയത്തെ പോലും മറികടക്കും, സമയത്തെ പോലും മറികടക്കും. സമയത്തെ മറികടന്നാലുള്ള പ്രത്യേകത എന്താണെന്നറിയാവോ? The speciality of people who overcome the time. Online kuda kaanandre vicharikkunnundare even endo mandathare parayna samayathe marigadakkan pattu. Maybe those people who are watching me online may be thinking like how fool he is, does anyone can overcome the time? Samayathe marigadakkan pattu. You can overcome time. Adu njangal prove cheyyum. അത് ഞങ്ങൾ തെളിയിക്കും. സമയത്തെ ഓവർടേക്ക് ചെയ്യാനുള്ള പ്രത്യേകത എന്താണെന്ന് അറിയാമോ? തുള്ളനും വെട്ടുക്കളിയും തിന്ന് ശേഷിപ്പിച്ച കാലം അത് മടങ്ങി വരും. ഞാൻ ആത്മാവിൽ ഈ ജനറേഷനോട് പ്രവചിക്കുന്നു, നീ വലഞ്ഞ കാലഘട്ടം, നീ അലഞ്ഞ കാലഘട്ടം, നീ കരഞ്ഞ കാലഘട്ടം, യേശുവിന്റെ നാമത്തിൽ അത് മടങ്ങി വരട്ടെ. എല്ലാ കണ്ണുകളും ദൈവസന്നിധിയിൽ അടഞ്ഞിരിക്കട്ടെ. എല്ലാ കണ്ണുകളും ദൈവസ്ഥാനത്തിൽ അടഞ്ഞിരിക്കട്ടെ. ഞാൻ ഇവരെന്നൊക്കെ പ്രവചിക്കുന്നു, ഇതൊരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ ആണ്. ഇതുപോലെ നിങ്ങൾ പല വേദികളിൽ കയറട്ടെ. യേശുവിന്റെ നാമത്തിൽ ഓൺലൈനിൽ കൂടെ കാണുന്നവരോട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നു, നിങ്ങൾ ഇരിക്കുന്ന ഇരിപ്പിടങ്ങളിൽ ഇപ്പോൾ തന്നെ ആ ദൈവശക്തി വെളിപ്പെടട്ടെ. കരങ്ങളൊന്ന് കോർത്ത് പിടിക്കാമോ? കരങ്ങളൊന്ന് കോർത്ത് പിടിക്കാമോ? ഞാൻ നിങ്ങളെ സ്പർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷെ ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളെ തൊടാൻ പോകുകയാണ്. ഒന്ന് രണ്ട് നിമിഷങ്ങൾ എല്ലാ കണ്ണുകളും ദൈവസന്നിധിയിൽ അടഞ്ഞിരിക്കട്ടെ. കർത്താവേ, നീ ഞങ്ങൾക്ക് തന്ന ബലഹീനതയ്ക്ക് നന്ദി, നീ ഞങ്ങൾക്ക് തന്ന കുറവിന് നന്ദി, ഞങ്ങളുടെ ലൈഫിൽ വെളിപ്പെട്ട ശൂലത്തിന് നന്ദി. ഇത് ദൈവിക മഹത്വത്തെ തൊടാൻ കാരണമായല്ലോ. കർത്താവ്, ഈ വചനത്തിന്റെ ശക്തി ജനറേഷന്റെ മീതി അവിടുന്ന് വെളിപ്പെടട്ടെ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, ലബര ചകന ചകര ലബര കാൻഡല ബറാറ്റ. ഇതിനകത്ത് ഞങ്ങളുടെ കുറവിനെ നന്ദി ഡാഡി. ഞാൻ ഈ പദം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് ആത്മനിയോഗത്തിൽ ഈ പദം പറയാൻ ആത്മാവിനെ നിയോഗിക്കുന്നു. നിങ്ങളുടെ കഴിവ് കേടുകൊണ്ട് എവിടെയെങ്കിലും ഒഴിവാക്കപ്പെട്ട ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? നിങ്ങളുടെ കുറവ് കൊണ്ട് എവിടെയെങ്കിലും ഒഴിവാക്കപ്പെട്ട ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? ഇന്ന് പരിശുദ്ധാത്മാവ് വ്യക്തമായിട്ട് നിങ്ങളോട് സംസാരിക്കുന്നു, നിന്റെ കഴിവിന്റെ മീതെ കർത്താവിന്റെ കഴിവ് വെളിപ്പെടാൻ പോകുകയാണ്. നിന്റെ ബലഹീനതയുടെ മുകളിൽ അപ്പന്റെ ബലം വെളിപ്പെടാൻ പോകുകയാണ്. യേശുവിന്റെ നാമത്തിൽ കർത്താവ്, ഞാൻ ഈ ജനത്തെ അനുഗ്രഹിക്കുന്നു. ഇത് ദൈവം നിയോഗിച്ച ദിവസമാണ്, ഇത്
അതൊരു പുതിയ തുടക്കമാണ്. കേരള സമൂഹം കാണുകയെ, ഭാരതം കാണുകയെ, ഞങ്ങൾ ചിലത് പ്രൂവ് ചെയ്യാൻ പോകുകയാണ്, ഞങ്ങൾ ചിലത് തെളിയിക്കാൻ പോകുകയാണ്. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ഞാൻ ഈ ജനത്തെ അനുഗ്രഹിക്കുന്നു. നിരവധി ആളുകൾ ഇപ്പോൾ അത് തകർന്നുകൊണ്ട് ഇതിനകത്ത് നിൽപ്പുണ്ട്, കരഞ്ഞുകൊണ്ട് ഇതിനകത്ത് നിൽപ്പുണ്ട്. നിങ്ങളെ നോക്കി ഞാൻ ആത്മാവിൽ ബ്ലസ് ചെയ്യുന്നു. നിങ്ങളുടെ കുടുംബത്തിനകത്ത് നഷ്ടപ്പെട്ട കാലഘട്ടം, നിങ്ങൾ വലഞ്ഞ കാലഘട്ടം, നിങ്ങൾ അലഞ്ഞ കാലഘട്ടം പരിശുദ്ധാത്മാവ് മടക്കി തരാൻ പോകുകയാണ്. യേശുവിന്റെ നാമത്തിൽ ഞാൻ ഇവരെ അനുഗ്രഹിക്കുന്നു. ഇപ്പോൾ തന്നെ ആ സ്വർഗത്തിലെ അഗ്നി ഇവരുടെ മീത് വെളിപ്പെടട്ടെ. ഇവിടെ ശിരസ് തൊട്ട് ഉള്ളം കാൽ വരെ ആ ശക്തി വെളിപ്പെടട്ടെ. എനിക്ക് നല്ല ബോധ്യമുണ്ട്, വചനത്തിന് ശക്തിയുണ്ട്, വചനത്തിന് ശക്തിയുണ്ട്. നിലത്ത് കിടക്കുന്ന വിത്തിനെ മുളപ്പിക്കാൻ വചനത്തിന് കഴിയും, സാധ്യതകളെ തുറക്കാൻ വചനത്തിന് കഴിയും, സൃഷ്ടിപ്പുകൾ നടത്താൻ വചനത്തിന് കഴിയും. യേശുവിന്റെ നാമത്തിൽ ഈ ജനത്തിന്റെ മീത് ഇതവിടുന്ന് തുറക്കപ്പെടട്ടെ. ഞാൻ ഇവരെ അനുഗ്രഹിക്കുന്നു കർത്താവേ, യേശുവിന്റെ നാമം ചൊല്ലി അനുഗ്രഹിക്കുന്നു. കർത്താവ് ഒരു അത്ഭുതങ്ങൾ ചെയ്തതിനായിട്ട് സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ കരങ്ങളാണ്.